ഹബ്ബാണ്. ഈ ഹബ്ബിനുള്ളിൽ ഇതിനൊക്കെയുള്ള തുരുമ്പായിട്ടുണ്ട്, നല്ല രീതിയിലുള്ള തുരുമ്പ് ഇതിനൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് തുരുമ്പ് വന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ബ്രേക്ക് പിടിക്കുന്ന സംസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കാറുള്ള ബൈക്കിനായാലും അതുപോലെ തന്നെ സ്കൂട്ടറിനായാലും ബൈക്കിൻ്റെയും സ്കൂട്ടറിൻ്റെയൊക്കെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു സൗണ്ട് കേൾക്കാറുണ്ട്. അതായത് ഒരു കീ എന്ന് വിളിക്കുന്ന ഒരു വിളി പോലെ നമുക്ക് വണ്ടിയിൽ നിന്ന് കേൾക്കാറുണ്ട്. ഇങ്ങനെ കേൾക്കുന്നതിന് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഡിയോ. ഇത് നമ്മൾ ഹോണ്ട ഡിയോ എന്ന വണ്ടിയാണിത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്, ബാക്ക് ആയാലും അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ആയാലും പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു സൗണ്ട് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിന് സൗണ്ട് കേൾക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് നമുക്ക് ഹബ്ബിനകത്ത് മഴവെള്ളം അതുപോലുള്ള പൊടികളൊക്കെ കയറുന്ന സമയത്താണ് നമുക്ക് ഇതിൽ നിന്ന് സൗണ്ട് കേൾക്കാറ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് വീലൊന്ന് അഴിച്ച് മാറണം. വീലൊന്ന് അഴിച്ച് മാറ്റി നമുക്ക് ഇതിൻ്റെ ബ്രേക്ക് ഷൂ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പം ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഈ നെട്ടൊന്ന് അഴിച്ചെടുക്കണം. ഇതാണ് നമ്മൾ 24-ൻ്റെ നെട്ടാണ് വരുന്നത്. ഈ നെട്ടൊന്ന് അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഹബ്ബ് ഇളക്കിയിട്ട് ഇതിൻ്റെ ബ്രേക്ക് ഷൂ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ 24-ൻ്റെ ഈ നെട്ടാണ് ഇതിപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ വാഷറുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ടയറിനെ ഫ്രണ്ടിലോട്ട് ഊരിയെടുക്കണം. ഇതാണ് നമ്മളെ ഹബ്ബാണ്. ഈ ഹബ്ബിനുള്ളിൽ ഇതിനൊക്കെയുള്ള തുരുമ്പായിട്ടുണ്ട്, നല്ല രീതിയിലുള്ള തുരുമ്പ് ഇതിനൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടാണ്. ഈ സാൻഡ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഹബ്ബ് നല്ല രീതിയിൽ നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. ഇത് കണക്കുള്ള നല്ല തുരുമ്പ് വന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സൗണ്ടിന് പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഷൂം കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ബ്രേക്ക് ഷൂ നല്ല രീതിയിൽ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വണ്ടിയിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഒരു ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ സൗണ്ട് വരുന്നതിന് കാരണം എന്താണെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിളിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സുമായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്.